ഇത് നമുക്കൊരു ചോക്ലേറ്റ് കുക്കീസ് ഉണ്ടാക്കാം. അതിലേക്കായിട്ട് 2.25 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 1 കപ്പ് മെൽറ്റഡ് ബട്ടർ എടുത്തിട്ടുണ്ട്, 1.25 കപ്പോളം ബ്രൗൺ ഷുഗർ, അതുപോലെ 3/4 കപ്പ് വൈറ്റ് ഷുഗർ, 2 മുട്ട എടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, വാനില എസൻസ്, പിന്നെ ചോക്ലേറ്റ് ചിപ്സ്. ചോക്ലേറ്റ് ചിപ്സിന് പകരം ചോക്ലേറ്റ് ബാറും ഉപയോഗിക്കാം. നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിലേക്കായിട്ട് 2.25 കപ്പ് മൈദ, അതിലോട്ട് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. നന്നായിട്ട് വിസ്ക് ചെയ്യാം. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് വെറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിലേക്കായിട്ട് ആദ്യം മെൽറ്റഡ് ബട്ടറാണ് എടുക്കേണ്ടത്. 1 കപ്പ് മെൽറ്റഡ് ബട്ടറാണ്. ഇതിലേക്ക് ബ്രൗൺ ഷുഗറും അതുപോലെ തന്നെ വൈറ്റ് ഷുഗർ രണ്ടും നന്നായിട്ട് ആദ്യം യോജിപ്പിക്കുക. ആദ്യം നമ്മൾ ബ്രൗൺ ഷുഗറാണ് വൈറ്റ് ഷുഗറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 എഗ്സ് ചേർത്ത് കൊടുക്കണം ഓരോന്നായിട്ട്. ആദ്യത്തെ എഗ്ഗ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത എഗ്ഗും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അതായത് മൈദയും ഉപ്പും ബേക്കിംഗ് പൗഡറും അടങ്ങിയിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വളരെ ജെൻറ്റിലായിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഒരുപാട് ഹാർഡായിട്ട് മിക്സ് ചെയ്യേണ്ടതില്ല. ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നമുക്ക് ഇതിലേക്ക് ഇനി ഇടാനുള്ളത് ചോക്ലേറ്റ് ചിപ്സാണ്. ചോക്ലേറ്റ് ചിപ്സിന് പകരം നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ബാർ ആണെങ്കിലും കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചില്ല് ചെയ്യാനായിട്ട്, ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു 2-3 hours വെച്ചാൽ അത്രയും ബെറ്റർ ആയിരിക്കും. ഇപ്പം 3 മണിക്കൂർ, കൃത്യം 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ള ഡോവാണ്. ഇനി ഇത് നമ്മൾ സ്കൂപ്പ് ചെയ്ത് ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ച് കൊടുത്താൽ മതി.
ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബേക്കിംഗ് ടൈം 190 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 12 to 15 മിനിറ്റ്സ് ആണ് ബേക്ക് ചെയ്തെടുക്കാനുള്ള ടൈം. നമുക്കിത് ഓവനിലേക്ക് മാറ്റാം. നമ്മുടെ ചോക്ലേറ്റ് കുക്കീസ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വളരെ ക്രഞ്ചിയാണ്, ജ്യൂസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.